നമസ്കാരം, പ്രിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ എന്നെത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. December 10 യൂട്യൂബ് ഗൈഡ് ലൈൻസ് നടപ്പിലാക്കപ്പെടുമ്പോൾ യൂട്യൂബേഴ്സ് അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവണമെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 4000 വാച്ചിങ് അവേഴ്സും വേണം. ഇങ്ങനെ മോണിറ്റൈസ് ആവാത്ത ചാനലുകളിലെ വീഡിയോസ് ഡിലീറ്റ് ആക്കപ്പെടുമെന്നാണ് നമ്മുടെ യൂട്യൂബ് പറയുന്നത്. ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, കൊമേഴ്ഷ്യൽ വയബിൾ എന്നാണ് അവർ പറയുന്നത്. കൊമേഴ്ഷ്യലി വയബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ്സിന് പൂർണ്ണമായി യോഗിച്ചവ. അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ്സിന് പൂർണ്ണമായി യോഗിച്ചവ ഏത് തരത്തിലുള്ള വീഡിയോകളാണ്? ഏത് തരത്തിലുള്ള വീഡിയോകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെയ്റ്റ് സ്പീച്ച് വരാത്ത വീഡിയോകളാണ് പൊതുവെ ഇങ്ങനെ പറയുന്ന വീഡിയോകൾ. ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പ്രകാരം ഹെയ്റ്റ് സ്പീച്ച് ഇല്ലാത്ത വീഡിയോസ്, നമ്മൾ ഒരാളെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന വീഡിയോസൊക്കെയാണ് ഇതിന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള വീഡിയോകൾ. എന്നാൽ വേറൊരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് കിഡ്സിന് വേണ്ടി സെപ്പറേറ്റ് ഓപ്ഷൻ ഇപ്പോൾ കരുതിയിട്ടുണ്ട്. യൂത്തിനും അതുപോലെ തന്നെ കിഡ്സിനും വേണ്ടിയുള്ള വീഡിയോകൾ, കിഡ്സിന് വേണ്ടി തയ്യാറാക്കുന്ന വീഡിയോകളുടെ മോണിറ്റൈസേഷൻ വൈകുമെന്നാണ് പറയുന്നത്. എന്നാൽ യൂത്തിന് വേണ്ടിയുള്ള വീഡിയോകളുടെ സാധാരണ രീതിയിൽ തന്നെ മോണിറ്റൈസേഷൻ മുന്നോട്ട് പോകും. ഇതിൻ്റെ ഒരു കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിന് സ്റ്റോറേജിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോം വളരെയധികം ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ട് അവരൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആക്കിയിട്ട് ആ രീതിയിൽ തന്നെ പ്ലേ ചെയ്ത് ഉപയോഗിക്കുന്ന വളരെയധികം ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് യൂട്യൂബ് ഇങ്ങനൊരു ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിൽ രേഖപ്പെടുത്തുക.